ഗൈസ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു സ്പീക്കർ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഈ സ്പീക്കറാണ്. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ ഏകദേശം ഒരു 560 രൂപയോളായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെട്ടി തുറക്കാം. അപ്പോൾ പാക്കിംഗ് ഒക്കെ ഒരു നല്ല പാക്കിംഗ് ആയിട്ടാണ് തന്നേക്കണത്, നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് തന്നേക്കണത്. ഫ്ലിപ്കാർട്ടിൻ്റെ കവറൊക്കെ എടുത്ത് അതൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ബബിൾ പേപ്പറും കൂടി തുറക്കാം. ബബിൾ പേപ്പറും നല്ല കോട്ടിങ് തന്നെയാണ് കേട്ടോ ഇവർ കൊടുത്തേക്കണത്. മുറിച്ചിട്ട് ഇഷ്ടമുള്ള ഒരെണ്ണം കഴിയുമ്പോൾ അടുത്ത് അങ്ങനെയാണ് കൊടുത്താണ്. ഇതാ നമ്മൾ അങ്ങനെ ഒരു ലെയർ പൊടിച്ചിട്ടുണ്ട്. അപ്പം ഇതും കൂടി ഇടിച്ച് കഴിയുമ്പോൾ ഇതാ നമ്മുടെ സ്പീക്കറിൻ്റെ പെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ സംഭവം എന്താ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഈ പെട്ടിയും കൂടി ഒന്ന് തുറന്നു നോക്കാം. ഇതിൻ്റെ അകത്താണ് നമ്മുടെ സ്പീക്കർ ഇരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഒപ്പം ഒരു കേബിളും കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേബിളാണ് നമ്മുടെ സ്പീക്കർ. നമ്മുടെ സ്പീക്കർ കണ്ട ഇതാണ് നമ്മുടെ സ്പീക്കർ. ഇനിയിപ്പോൾ കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. നമ്മുടെ നല്ല ബ്ലാക്ക് കളറിൽ ഇതാ സൈഡിൽ 2 ഹോളും ഒരു ക്രോമിങ് ഫിനിഷും പിന്നെ കുറേ കൺട്രോൾസൊക്കെ ഇതാ ഇതിവിടെ ഉണ്ടായിരുന്നു മേളിലായിട്ട്. പിന്നെ നമ്മുടെ സ്പീക്കറിൻ്റെ ഹോള് ഇതായത് ഇവിടെയാണ് 2 സ്പീക്കർ. പിന്നെ ഇതിൽ വന്നത് ഇതാ ഇവിടെ ചാർജ് കുത്താനുള്ള ഹോള് ഇവിടെ. പിന്നെ ഇത് AUX, ഇത് USB, പിന്നെ ഇത് നമ്മുടെ മെമ്മറി കാർഡ് അങ്ങനത്തെ കാർഡൊക്കെ ഇടാനുള്ള സ്വിച്ചാണ്. പിന്നെ നമ്മുടെ ഇവിടെയാണ് സൗണ്ട് കൂട്ടാൻ ഫോർവേഡ് അതൊക്കെ. പിന്നെ പ്ലസ് ഇത് അങ്ങനെ പല പല സെറ്റിങ്സ് ഉണ്ട് നമുക്കിവിടെ. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ സ്പീക്കറിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലോസപ്പായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെയാണ് നമ്മുടെ സ്വിച്ച്. ഇത് ടോപ്പിലായിട്ടാണ് വരുന്നത്. ഇത് മോഡ്, ഇത് മൈനസ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വോളിയം കുറയ്ക്കാൻ, പാട്ട് അഡ്ജസ്റ്റ് ചെയ്യാനും, പിന്നെ പ്ലസ് എന്തിനാ വോയിസ് കൂട്ടാൻ, പിന്നെ ബാക്കി പവർ സ്വിച്ചസൊക്കെ. ഇത് നമ്മുടെ സ്പീക്കർ ചാർജ് ചെയ്യാനും, പിന്നെ ഇത് ഇയർഫോൺ, ഇത് USB, പിന്നെ അത് മെമ്മറി കാർഡൊക്കെ ഇടാനായിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയും സ്വിച്ചുകളൊക്കെയാണ് നമ്മുടെ സ്പീക്കറിൽ വന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് സൗണ്ട് എങ്ങനെയുണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ കുറച്ചിട്ടൊക്കെ ഉണ്ടോ. ഇതിപ്പോൾ ഞാൻ ഫുള്ള് എത്തിച്ചുള്ള കുറച്ചൊക്കെ എത്തിച്ചുള്ളൂ. ഫുള്ള് എത്തിച്ച് ഇതിന് നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പം ഇവിടെ നല്ല ബാസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ക്വാളിറ്റി ഉള്ള സ്പീക്കറാണ് കേട്ടോ. ഇപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഇത്ര അടിപൊളി സ്പീക്കർ എടുക്കാവുന്നതാണ് കേട്ടോ. വിലക്കുറവാണ്. പിന്നെ നമുക്ക് ഈസി ടു ഹാൻഡിലാണ് കണ്ടോ. നമുക്ക് എവിടെ വേണേലും ഇങ്ങനെയൊക്കെ പിടിച്ച് കൊണ്ടുപോകാം. നമുക്ക് ഇങ്ങനെ സ്ലിപ്പായി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. നമുക്ക് ഈ ഹാൻഡിൽ ഇങ്ങനെ പിടിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ ഈ പ്ലസ് മൈനസ് ചിഹ്നം ഞാൻ നേരത്തെ കാണിച്ചില്ല, വോയിസ് അഡ്ജസ്റ്റ്. അപ്പോൾ അതിൽ ഞെക്കി പിടിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇപ്പോൾ പ്ലസ് ഒരു ക്ലിക്ക് കഴിഞ്ഞാൽ ഫ്രണ്ടിലുള്ള പാട്ട്, മൈനസ് ഒരു ക്ലിക്ക് വയ്ക്കുക ബാക്കിലുള്ള പാട്ട്. നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ പലതരം സ്പെഷ്യാലിറ്റീസുള്ള സ്പീക്കറാണ്. ഇത്രയും വിലക്കുറവാണെങ്കിൽ നല്ല അടിപൊളി സ്പീക്കറാണ് കേട്ടോ. സ്പീക്കറിൻ്റെ സ്പെഷ്യാലിറ്റീസൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വയർലെസ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അതായത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. പിന്നെ ഇതിൻ്റെ ചാർജ് വെക്കുന്നത് 3 തുടങ്ങി 5 മണിക്കൂർ വരെയാണ്. അതായത് നമുക്ക് 5 മണിക്കൂർ വരെയൊക്കെ ഇരുന്ന് സുഖമായിട്ട് ഈ സ്പീക്കർ വർക്ക് ചെയ്യിക്കാവുന്നതാണ്. ചാർജൊന്നും തീരൂല, കുറേ നേരം നിന്നോളും. പിന്നെ ഇതിൻ്റെ കണക്ടിവിറ്റി ഡിസ്റ്റൻസ്, അതായത് നമ്മുടെ ഫോണും ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് മാക്സിമം ഒരു 10 മീറ്റർ വരെ ഒക്കെ വരുന്നതാണ്. പിന്നെ ഇത് സ്പ്ലാഷ് പ്രൂഫാണ്, അതായത് നമ്മുടെ വാട്ടർ പ്രൂഫാണ് എന്നും പറയും. ഞാൻ ഇങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ ആരും പോയി വെള്ളത്തിൽ നോക്കി വെക്കരുത് കേട്ടോ. അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 3000 mAh ബാറ്ററിയാണ്. നല്ല അടിപൊളി ബാറ്ററിയാണ് കേട്ടോ. ഈ ഒരു സ്പീക്കറിൽ നിന്ന് നമുക്ക് നമ്മുടെ ഫോൺ ചാർജ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മുടെ മറ്റേ USB കുത്തണ ഹോളില്ലേ, അപ്പോൾ അതിൽ നമ്മുടെ ഇങ്ങനത്തെ കേബിൾ കുത്തിയിട്ട് ഫോൺ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ നല്ല അടിപൊളിയായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് പവർ വരുന്നത് DC 5.0 വോൾട്ടാണ്. നമ്മുടെ സ്പീക്കർ ഇട്ടുന്നത് ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് കേട്ടോ. ബൂം ബോക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. അപ്പോൾ
അപ്പോൾ ഇന്നത്തെ ചെറിയ അൺബോക്സിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരാം. പിന്നെ ഈ സ്പീക്കറിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മേടിച്ചോ. ഇത് നല്ല അടിപൊളി സ്പീക്കറാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിൻ്റെ മെറ്റീരിയലൊക്കെ.